നമസ്കാരം. ടൂറിസ്റ്റ് ബസ്സുകളുടെ നിയമലംഘനം കണ്ടെത്താൻ അവർക്കെതിരെ നടപടിയെടുക്കാൻ നമുക്ക് വടക്കാഞ്ചേരിയിൽ ഒരു വലിയ ബസ് അപകടം വേണ്ടി വന്നു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ നിരവധി പേർ നമ്മുടെ നിരത്തുകളിൽ പിടഞ്ഞു വീഴേണ്ടി വന്നു. ഭക്ഷ്യസുരക്ഷാ നിയമം പാലിക്കാൻ, ഭക്ഷണ വസ്തുക്കളിൽ മായം കലർത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ ഒരു പിഞ്ചു കുഞ്ഞ് കേരളത്തിൽ മരിച്ചു വീഴേണ്ടി വന്നു. ഇങ്ങനെ അപകടം കാത്തിരിക്കുകയാണ് നടപടികളെടുക്കാൻ നമ്മുടെ അധികാരികൾ. നിയമലംഘനത്തിനെതിരെ കണ്ണടച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ നിയമലംഘനം ഏതറ്റം വരെയും നടത്താൻ അവരെ അനുവദിച്ചു കൊടുക്കുന്ന നയമാണ് നമ്മുടെ അധികാരി വർഗത്തിനുള്ളത്. ഇടപ്പള്ളി ഗുരുവായൂർ റോഡിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. നിർമ്മാണ സാമഗ്രികളായ മണ്ണോ മണലോ കരിങ്കല്ലോ കമ്പിയോ ഏതുമാകട്ടെ, അവ ഇങ്ങനെ ലോറികളിൽ കൊണ്ടുപോകുമ്പോൾ പുറംഭാഗം മൂടി കവർ ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് നിയമം. പുറകെ വരുന്ന വാഹനങ്ങൾക്ക്, അല്ലെങ്കിൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉള്ളതിനാലാണ് അത്തരത്തിലൊരു നിയമമുള്ളത്. എന്നാൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് കരിങ്കല്ല് മൂടാതെ കവർ ചെയ്യാതെ കൊണ്ടുപോകുന്ന ലോറിയുടെ ദൃശ്യങ്ങളാണിത്. ഇത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, കേരളത്തിലെ നിരത്തുകളിൽ അങ്ങോളമിങ്ങോളം ദിനം പ്രതി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ, പരിശോധിക്കാൻ, നിയമം നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും ഇല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കാനും പോലീസ് സേനയും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിനും സംവിധാനങ്ങളുണ്ട്. പക്ഷേ ആ സംവിധാനങ്ങൾ ഈ നിയമം ഉറപ്പിൽ വരുത്തേണ്ട ഉദ്യോഗസ്ഥർ അതിരാവിലെ തന്നെ നിരത്തിലിറങ്ങി ഈ ലോറികളെ പിടിച്ച് 250 രൂപ പെറ്റിയടിച്ച് പറഞ്ഞു വിടുകയാണ്. ഈ 250 രൂപയുടെ പെറ്റി, ആ പെനാൽറ്റിയുടെ റെസീറ്റ്, ഇത് ആ ദിവസം മുഴുവൻ നിയമലംഘനം നടത്താനുള്ള ലൈസൻസായി മാറുകയാണ്. 250 രൂപ രാവിലെ പെറ്റിയടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം എന്തു നിയമലംഘനവും ആ വാഹനത്തിന് നടത്താം. ഇങ്ങനെ കവർ ചെയ്യാതെ ഓവർലോഡായി അധിക ഭാരം കയറ്റി നമ്മുടെ റോഡിലൂടെ പായാം. പുറകെ വരുന്ന ചെറിയ വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ജീവൻ്റെ ഭീഷണി ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിരത്തുകളിലൂടെ ഈ ലോറികൾക്ക് നിരന്തരം പായാനുള്ള അനുമതിയാണ് രാവിലെ അടയ്ക്കുന്ന 250 രൂപ. പിന്നീട് അധികാരികൾ ഇത്തരം നിയമലംഘകർക്കെതിരെ കണ്ണടയ്ക്കുകയാണ്. നിരവധി പേരുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ലോറികൾ നമ്മുടെ നിരത്തുകളിലൂടെ പായുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ റോഡിലൂടെ സ്കൂളിൽ പോകുന്ന സമയം, മറ്റ് കാൽനട യാത്രക്കാരുള്ള സമയം, തിരക്കേറിയ ജംഗ്ഷനുകൾ, ഇവയിലൂടെയെല്ലാം നിർമ്മാണ സാമഗ്രികളുമായി അപകടം ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ഇത്തരം ലോറികൾ പായുന്ന കാഴ്ച സർവ്വസാധാരണമാണ്. ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത് നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയാണ്. കാരണം വരാനിരിക്കുന്നത് വലിയൊരു അപകടമാകാം. വടക്കഞ്ചേരിയിലും അതുപോലെ തന്നെ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ പിടഞ്ഞു വീഴുന്ന ആളുകളുടെയും ജീവനുകൾ നമ്മൾ ഓർക്കണം. നിരവധി പേരുടെ ജീവനുകൾ നിരത്തിൽ പൊലിയാതിരിക്കാൻ നിയമങ്ങൾ പാലിക്കപ്പെട്ടേ മതിയാകൂ. എന്തിൻ്റെ പേരിലായാലും ഇത്തരം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന നിയമലംഘനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാൻ അധികാരികൾ ഒരിക്കലും ശ്രമിക്കരുത്. ഇനിയൊരു അപകടം കാത്തിരിക്കരുത് അധികാരി വർഗം. അതിനുവേണ്ടിയാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപകടം കാത്തിരിക്കുകയാണോ നമ്മുടെ അധികാരികൾ? വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.